പാർട്ടി അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് റിപ്പോർട്ട്. കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ ടിവിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള രാഹുലിന്റെ തീരുമാനം മാറ്റാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. പുതിയ അധ്യക്ഷനെ കണ്ടെത്തും വരെ സ്ഥാനത്ത് തുടരാമെന്നാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച നിർദ്ദേശം. പെട്ടെന്ന് രാജിവെച്ചാൽ പാർട്ടിക്ക് ദോഷമാകുമെന്ന അഭിപ്രായം അദ്ദേഹം അംഗീകരിച്ചു. രാഹുലിന്റെ തീരുമാനം അമ്മ സോണിയാഗാന്ധിയും സഹോദരി പ്രിയങ്കാഗാന്ധിയും അംഗീകരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മുതിർന്ന നേതാവ് അഹമ്മദ് പട്ടേൽ, കെ സി വേണുഗോപാൽ എന്നിവരുമായി തിങ്കളാഴ്ച നടത്തിയ ചർച്ചയിലാണ് തന്റെ സ്ഥാനമൊഴിയൽ തീരുമാനം രാഹുൽ വ്യക്തമാക്കിയത്. ഇരുവരും രാഹുലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എംപിമാരുമായി തിങ്കളാഴ്ച നടത്താനിരുന്ന കൂടിക്കാഴ്ചയും രാഹുൽ ഗാന്ധി റദ്ദാക്കി. പങ്കെടുക്കാനിരുന്ന യോഗങ്ങളെല്ലാം രാഹുൽ ഗാന്ധി റദ്ദാക്കിയതായാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. സോണിയാഗാന്ധിയും പ്രിയങ്കാഗാന്ധിയും രാജി തീരുമാനത്തിൽ നിന്ന് രാഹുലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും രാഹുൽ വഴങ്ങിയില്ല. കോൺഗ്രസ് അടിമുടി മാറേണ്ടതുണ്ടെന്ന കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ മുതിർന്ന നേതാക്കൾക്കെതിരെയും രാഹുൽ ഗാന്ധി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. മക്കൾക്ക് സീറ്റ് തരപ്പെടുത്തുന്നതിലാണ് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും നേതാക്കളുടെ പേരെടുത്ത് പറയാതെ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ചരമവാർഷിക ദിനമായ തിങ്കളാഴ്ച രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റിൽ സ്ഥാനമൊഴിയൽ സൂചനയുണ്ടായിരുന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ ദേശീയ അധ്യക്ഷൻ വേണമെന്നില്ലെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. പ്രിയങ്കാഗാന്ധി സ്ഥാനം ഏറ്റെടുക്കുന്നതിനോടും രാഹുലിന് യോജിപ്പില്ല. അതേസമയം രാഹുലിനെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള നീക്കം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തുടരുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാഗാന്ധിയും ഇറങ്ങിയിട്ടും കോൺഗ്രസിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നതോടെ അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ് പാർട്ടി. അതിനിടെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ പ്രവർത്തക സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം പ്രിയങ്കയും ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പിൽ എന്റെ സഹോദരൻ ഏകനായാണ് പോരാടിയതെന്നും ഈ തോൽവിയുടെ ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടെന്നും പ്രിയങ്ക പറഞ്ഞു. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ താൻ ഉയർത്തിക്കൊണ്ടുവന്ന പല വിഷയങ്ങളും ഏറ്റെടുക്കുന്നതിലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും പല നേതാക്കൾക്കും വീഴ്ച സംഭവിച്ചതെന്ന രാഹുലിന്റെ വിമർശനത്തിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ വിമർശനം. തോൽവിയുടെ ഉത്തരവാദികളെല്ലാം ഈ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് പ്രിയങ്ക തന്റെ പ്രസംഗം ആരംഭിച്ചത്. റഫാൽ വിഷയത്തിലെ ചൌക്കിദാർ ചോർഹെ മുദ്രാവാക്യം പോലും ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ലെന്നും തോൽവിയുടെ ഉത്തരവാദികളെല്ലാം ഈ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടെന്നും പ്രിയങ്ക തുറന്നടിച്ചു. നിലവിലെ സാഹചര്യത്തിൽ അധ്യക്ഷ പദവി ഒഴിയുന്നത് ബി ജെ പിയുടെ കെണിയിൽ വീഴുന്നതിന് തുല്യമാണെന്നും മുഖ്യശത്രുവായ രാഹുലിനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് എതിരാളികളുടെ ലക്ഷ്യമെന്നും പ്രിയങ്ക വ്യക്തമാക്കി. ഇതോടെ ഇനി കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ ആരാണെന്നുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.